എൻ്റെ കുട്ടിക്ക് വന്നത് അലർജിയാണോ കോമൺ കോൾഡ് ആണോ എങ്ങനെ തിരിച്ചറിയാം? ഒരു വീട്ടമ്മക്ക് തിരിച്ചറിയാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ടതും എളുപ്പമായതുമായ 3 വ്യത്യാസങ്ങൾ പറയാം. ഒന്നാമതായി, നിങ്ങളുടെ കുട്ടിക്ക് അലർജിയാണ് ഉള്ളതെങ്കിൽ തുമ്മൽ, ജലദോഷത്തോടൊപ്പം പനി, തലവേദന, ശരീരവേദന, ക്ഷീണം ഉണ്ടാവുകയില്ല. എന്നാൽ കോമൺ കോൾഡ് ആണ് അനുഭവിക്കുന്നത് എങ്കിൽ ഈ പറഞ്ഞ ലക്ഷണങ്ങളെല്ലാം ഉണ്ടാവുകയും ചെയ്യും. കോമൺ കോൾഡ് ആണെങ്കിൽ നിങ്ങളുടെ കുട്ടിയുടെ മൂക്കൊലിപ്പ് കട്ടിയുള്ളതും മഞ്ഞയോ പച്ചയോ ആയേക്കാം. എന്നാൽ അലർജി കണ്ടീഷനുകളിൽ മൂക്കിൽ നിന്ന് ഒലിക്കുന്നത് ക്ലിയറും വാട്ടറിയുമായിരിക്കും. അവസാനത്തേതും വളരെ പ്രധാനപ്പെട്ടതുമായ ലക്ഷണം എന്ന് പറയുന്നത് അലർജി സാധാരണ കുറെ ദിവസം നീണ്ടു നിൽക്കുന്നതും എന്നാൽ കോമൺ കോൾഡിന്റെ ബുദ്ധിമുട്ടുകൾ കുറച്ച് ദിവസം മാത്രമേ നീണ്ടു നിൽക്കുകയുള്ളൂ. പ്രത്യേകിച്ച് ചികിത്സ എടുത്തില്ലെങ്കിലും കോമൺ കോൾഡ് മാറിയേക്കാം. എന്നാൽ അലർജി ആണെങ്കിൽ കൃത്യമായ ഡയഗ്നോസിസും ചികിത്സയും അത്യാവശ്യമാണ്.